ക്രിസ്മസിന് ആഘോഷമായി ഹായ് പങ്കുവെച്ചു പാട്ടു പാടിടാം. ഷാജീസിൻ്റെ പരിശുദ്ധം എന്ന ഈ ആൽബത്തിൽ ഈ വരികൾ കേൾക്കുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ ക്രിസ്മസ് ദിനങ്ങളാണ് എനിക്ക് ഓർമ്മയിൽ വരുന്നത്. ഒരുപക്ഷെ നിങ്ങളും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. എനിക്കെന്തായാലും എൻ്റെ ആ കുട്ടിക്കാലത്തെ ക്രിസ്മസ് ദിനങ്ങളാണ് ഞാൻ ഓർക്കുന്നതും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നതും. അന്നൊക്കെ ക്രിസ്മസിന് നവംബർ പകുതിയാകുമ്പോഴേ ക്രിസ്മസിനെ കുറിച്ചുള്ള ഒരുക്കങ്ങൾ മനസ്സിൽ തുടങ്ങുമായിരിക്കും. ഡിസംബർ 1 മുതൽ എല്ലാ ദിവസവും പള്ളിയിൽ പോയി നോയമ്പ് നോക്കി ക്രിസ്മസ് പരീക്ഷയൊക്കെ ഒരു വിധത്തിൽ എഴുതി തീർക്കുക ചെയ്യുന്നത്. പ്രത്യേകിച്ച് അവസാനത്തെ പരീക്ഷയൊക്കെ, അവസാനത്തെ പരീക്ഷ എങ്ങനെയൊക്കെയോ എഴുതി തീർത്തിട്ട് വീട്ടിലേക്ക് ഓടിയെത്തും. കാരണം ഞങ്ങൾക്കറിയാം മമ്മിയുടെ ചാച്ചൻ അവിടെ ഞങ്ങളെ നോക്കി ഇരിപ്പുണ്ടാവുന്നു. പിന്നെ ഞങ്ങളുടെ ആഘോഷങ്ങളെല്ലാം മമ്മിയുടെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും. അതുകൊണ്ട് കൂടുതലും എൻ്റെ ഓർമ്മകളെല്ലാം അവരെ ചുറ്റിപ്പറ്റിയൊക്കെ തന്നെയാണ്. പുൽക്കൂടൊരുക്കുന്നതും ക്രിസ്മസ് ട്രീ കെട്ടുന്നതും മരക്കൊമ്പിൽ നക്ഷത്രം തൂക്കാനും എല്ലാം ഞങ്ങളുടെ ഒപ്പം ചാച്ചനും എന്നും ഉണ്ടായിരിക്കും. എല്ലാ വർഷവും ഞങ്ങളുടെ ഒപ്പം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ക്രിസ്മസ് രാത്രിയിലാണെങ്കിൽ പാതിരായ്ക്ക് ഞങ്ങളെല്ലാവരും കുർബാനയ്ക്ക് പോകും. കുർബാനയ്ക്ക് പോയി തിരിച്ചു വന്നാൽ ഞങ്ങൾ പിള്ളേർ കേടുക്കണമെന്ന് ഉറങ്ങും. പക്ഷെ മമ്മിയുടെ ചാച്ചനും അമ്മയും ഒരിക്കലും ഉറങ്ങാറില്ല. കാരണം അവർ ഭയങ്കര തിരക്കിലായിരിക്കും അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്. കാരണം അന്നത്തെ ദിവസം ആ പ്രദേശത്തുള്ള ജാതിമത ഭേദമന്യ എല്ലാ പാവപ്പെട്ടവരെയും ചാച്ചൻ ക്ഷണിച്ചിട്ടുണ്ടാവും. എല്ലാവരും തന്നെ വീട്ടിൽ വരികയും ചെയ്യുമായിരിക്കും. അന്ന് ആ ദിവസങ്ങളിൽ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ ആളുകൾ വന്നും പോയും ഇരിക്കും. ആരൊക്കെ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും അവരെയൊക്കെ സ്വീകരിക്കാനും സൽക്കരിക്കാനും മമ്മിയുടെ ചാച്ചനും അമ്മയും കാണിക്കുന്ന ആ താല്പര്യം കണ്ട് എനിക്ക് പലപ്പോഴും അതിശയം തോന്നിയിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ അമ്മയോട് ചോദിച്ചു, എന്തിനാ അമ്മ ഇങ്ങനെ ഉറക്കം എല്ലാം കളഞ്ഞ് എല്ലാവർക്കും ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ മറുപടിയാണ്, ഉണ്ണീശോ ജനിച്ചത് ഈ ഭൂമിയിലേക്ക് വന്നത് എല്ലാവർക്കും ശാന്തിയും സമാധാനവും നേർന്നുകൊണ്ടാണ്. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായിട്ട് ഒരു പുൽക്കൂട്ടിലാണ് ഈശോ ജനിച്ചത്. അതുപോലെ നമ്മളും പങ്കുവയ്ക്കലിൻ്റെ ഒരു സ്നേഹമാണ് അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര സംശയം, എന്തിനാണ് ഈശോ പുൽക്കൂട്ടിൽ ജനിച്ചതെന്ന്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, പുൽക്കൂട്ടിൽ ജനിച്ചതിന് ഈശോ ദരിദ്രരിൽ ദരിദ്രനായിട്ടാണ്, ഈശോ ദരിദ്രരെയാണ് കൂടുതൽ സ്നേഹിച്ചത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്, ദരിദ്രർക്കും പാപികൾക്കും വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. അമ്മ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ ഈശോയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ നമ്മളുടെ ആഘോഷങ്ങളെല്ലാം നമ്മൾ പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കണം. അവരെ ഒരിക്കലും മറക്കരുത്. കാരണം ആഘോഷിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാത്ത ഒരുപാട് ആളുകൾ ഈ ഭൂമിയിലുണ്ട്. നമ്മൾ അവരെ കൂടി ചേർക്കണം. അവരുടെ ആ വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എങ്കിലാണ് ഈശോ ആഗ്രഹിക്കുന്ന ആ ഒരു പങ്കുവയ്ക്കൽ ഈശോയുടെ അനുഭവത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയുള്ളൂ. അമ്മയും ചാച്ചനും ഇന്ന് ജീവിച്ചിരിപ്പില്ല. എങ്കിലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അന്ന് അവർ പറഞ്ഞു തന്ന ആ പങ്കുവയ്ക്കലിൻ്റെ തിരിച്ചറിവ് കൊച്ചുമക്കളായ ഞങ്ങൾക്കെല്ലാം, ഞങ്ങളുടെ എല്ലാം മനസ്സിൽ ഓർമ്മയുണ്ട്. ഞങ്ങളെല്ലാവരും അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കാറുമുണ്ട്. അതുകൊണ്ട് ഈശോയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ, പാവപ്പെട്ടവരോടൊപ്പം ആഘോഷിക്കുമ്പോഴാണ് ഈശോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. എന്നും അങ്ങനെയായിരിക്കാൻ ഉണ്ണീശോ കൃപ തരട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.